Assalamu alaikum, Namaskaram, welcome back. അപ്പോൾ ഇന്ന് നമുക്കൊരു കറിവേപ്പില ഫ്ലേവറിലുള്ള ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് എടുത്തു വെക്കാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സവാള ചോപ്പ് ചെയ്തത്, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, പിന്നെ ആവശ്യമായിട്ടുള്ളത് ഡ്രൈ റെഡ് ചില്ലീസ് ആണ്. അപ്പോൾ അത് 3 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഏറ്റവും മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറിവേപ്പിലയാണ്. ഇതൊരു കപ്പോളം കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 5-6 വെളുത്തുള്ളിയാണ്. അപ്പോൾ ഈ വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്യണം. പിന്നെ ഞാനിത് ഉണ്ടാക്കുന്നത് ചിക്കൻ ബ്രസ്റ്റ് വെച്ചിട്ടാണ്. ഇതൊരു 500 ഗ്രാമോളം ഉണ്ട്. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്യണം. കഴുകി നല്ലോണം വൃത്തിയാക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. ഇനി ഇത് എങ്ങനെയാണ് കറിയാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇത് വാട്ടിയെടുക്കാൻ. എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. വെറും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് വരുന്നത് വരെ ഒന്ന് വാട്ടിയിട്ട് എടുക്കുക. അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് പൊടിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കപ്പോളം എടുത്തിട്ടില്ല. ഒരു കപ്പിൽ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട് പിന്നെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കറിവേപ്പില കഴുകി വൃത്തിയാക്കുന്നത് കൊണ്ട് തന്നെ അതിൽ ഫുള്ള് വെള്ളമായിരിക്കും ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഡ്രൈ ആയിട്ട് കിട്ടണം. കണ്ടോ, ഈ ഒരു രീതിയിലാണ് വേണ്ടുന്നത്. അപ്പോൾ നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്, വെള്ളമൊക്കെ പോയിട്ട്. പിന്നെ ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂണോളം ചെറിയ ജീരകവും പിന്നെ 3 ചുവന്ന ഉണക്ക മുളക് കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പിടി മല്ലി ഇല കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് തന്നെ വേണം വറുത്തെടുക്കാൻ. പിന്നെ കൈ വിടാതെ വറുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഈ ഒരു സമയത്ത് ചെറിയ ജീരകമൊക്കെ പൊട്ടുന്ന സൗണ്ടൊക്കെ ഉണ്ട്. നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. ഈ കറിവേപ്പിലയും പിന്നെ അതേപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ വാട്ടിയെടുക്കുമ്പോൾ പ്രത്യേക ഒരു സ്മെല്ല് തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ഗോൾഡിഷ് കളറായി വരുമ്പോഴാണ് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ഇനി ഇത് ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം ഇത് നല്ലോണം പൊടിച്ചെടുക്കാം. ഇപ്പം ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സി ജാറിൽ ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കാം. പിന്നെ അത് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു പാനിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുക്കുന്ന ചിക്കന് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് വേണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഈ ഒരു വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു നാടൻ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ചൂടായ എണ്ണയിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഗാർലിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 3-4 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ചെറിയ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാൻ. അപ്പോൾ സവാളയ്ക്ക് വഴറ്റുമ്പോൾ പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വഴന്ന് വരും. അപ്പോൾ ഇത് ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ലൈറ്റ് ഗോൾഡിഷ് കളറായി വന്നിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 500 ഗ്രാമോളം ബ്രസ്റ്റ് ചിക്കനാണ്. അപ്പോൾ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് മസാലപ്പൊടി എന്ന് പറയുന്നത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ലൈറ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കി കഴിയും കേട്ടോ. ഞാൻ ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു ബ്രസ്റ്റ് ചിക്കന് നമുക്ക് വേവിച്ചെടുക്കാൻ ഒരു 15-20 മിനിറ്റോളം വേണ്ടി വരും.
അപ്പോൾ ഇപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു കുത്തലൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു 15-20 മിനിറ്റോളം മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ആഹാ, അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇതിൻ്റെ ഗാർലിക്കിൻ്റെയും ആ ഒരു കറിവേപ്പിലയുടെയൊക്കെ പ്രത്യേക ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു കറി ലീവ്സിൻ്റെ പൊടി ഉണ്ടല്ലോ, ഈ ഒരു സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് വെള്ളം ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പം വെള്ളം അധികം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ മൂടി തുറന്ന് വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെള്ളമൊക്കെ വെട്ടിച്ചെടുക്കുക. പിന്നെ ഈ ഒരു ഡ്രൈ ആകുന്ന നേരം മാത്രം ഈ ഒരു പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം വെള്ളമെല്ലാം ഏകദേശം വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടുന്നത്. അപ്പം നമ്മുടെ കറി ലീഫ് ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കിടിലൻ ടേസ്റ്റിലുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണിത്. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എന്നും പറയുന്നത് പോലെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു കറി ലീവ്സ് ചിക്കൻ കറി ചോറിൻ്റെ കൂടെ കഴിക്കാനും പിന്നെ ചപ്പാത്തിയുടെയും പിന്നെ പൊറോട്ടയുടെ കൂടെയും പിന്നെ കുബൂസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഈ ഒരു സപ്പോർട്ടാണ് നമ്മുടെ അടുത്ത വീഡിയോ ഇടാനുള്ള ഇൻസ്പിറേഷൻ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ, സ്റ്റേ ഹോം, സ്റ്റേ സേഫ്.